വെള്ളത്തിൽ കൂടി നീന്താൻ പോവുകയാണ്. വീട് കഴുകി വിടാൻ. വീട്ടിൽ വെള്ളം കയറിയിരുന്നു. നമ്മുടെ വണ്ടികളൊക്കെ സേഫായ സ്ഥലത്ത് നിർത്തി പെങ്ങളോടെ ആയിരുന്നു. അപ്പോൾ പെങ്ങളോടൊന്ന് വീട് കഴുകി വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാവ വെള്ളത്തിലേക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കക്കൂസ് വെള്ളം, കക്കൂസ് എന്ന് വരുന്ന സാധനത്തിൽ കൂടിയാണ് ഇപ്പോൾ ചവിട്ടി പോണത്. വീട്ടിൽ ഇറക്കി വെള്ളം കയറിയിരുന്നു. ഈ കക്കൂസിൻ്റെ മാലിന്യങ്ങളൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. എല്ലാം വൃത്തിയായി കഴുകണം. നമ്മുടെ വീട് മാത്രമല്ല, 672 വീട്ടിൽ കയറിയിരുന്നു. ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള. ഇപ്പോൾ അവരവരുടെ വീട് നോക്കാൻ പോവുകയാണ്. ഇന്നലെ രാത്രി 11 മണിക്ക് കയറിയ വെള്ളമാണ്. ഇറങ്ങണമെങ്കിൽ 2 ദിവസമാവും. വീഡിയോ എടുക്കുന്നത് MKG മണികണ്ഠൻ. ഈ കാണുന്ന ബിൽഡിങ് ഒരു അമ്പലമാണ്, ഭുവനേശ്വരി അമ്മൻ കോവിൽ. ഇതാ എല്ലാ ഗ്രൗണ്ട് ഫ്ലോറിലും വെള്ളം കയറിയിരുന്നു. അതാ നടന്നു വരുന്നു. ഇപ്പം ഗ്രൗണ്ട് ഫ്ലോറാണ്. വെള്ളത്തിൽ മുങ്ങിയിരുന്നു. അവിടുന്ന് വരുന്ന വണ്ടിയോളെ ശ്രദ്ധിച്ചോ. ഇവിടുത്തെ കടകളാണ്. കടയുടെ ഉള്ളിലൊക്കെ വെള്ളം കയറി. റോഡ്, അതിൻ്റെ അപ്പുറത്ത് സ്കൂള്. അങ്ങോട്ട് നേരെ നോക്കിക്കോ. ഇങ്ങനെ ഇവിടെ ഉള്ള വെള്ളമാണ്. കോവിലിൻ്റെയൊക്കെ ഉള്ളിൽ വെള്ളമാണ്. രണ്ട് ദിവസം കെട്ടി നിൽക്കുന്ന വെള്ളം കൊണ്ട് നല്ല തണുപ്പുണ്ട്. എല്ലാ ഗ്രൗണ്ട് ഫ്ലോറിലും വെള്ളമാണ്. ലാസ്റ്റ് വരേക്കും ഇത് ഇന്നത്തെ അവസ്ഥ. ഇന്നലത്തെ അവസ്ഥയാണെങ്കിൽ ഈ 2 വീലറുകളെല്ലാം മൂടി നിൽക്കുന്നതാണ്. എല്ലാം മൂടിപ്പോയിട്ടുണ്ടാവും ഇന്നലത്തെ. ഇപ്പോൾ വെള്ളം കമ്മിയായി കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു പുഴ പോകുന്നുണ്ട്. ആ പുഴയിലത്തെ വെള്ളമാണ് ഇവിടേക്കൊക്കെ കയറുക. ഡ്രൈനേജ് റിവേഴ്സ് ആവുക ചെയ്യുക. അപ്പോഴാണ് ഇവിടെയൊക്കെ വെള്ളം കയറുക. കറണ്ട് എടുക്കാണ്. ഇല്ല ഇതാ നമ്മുടെ അളിയൻ പോണു. ഇന്നലെ വെള്ളം കയറിയ അടയാളമാണ് ഇതാ ഈ കാണുന്നത്. വെള്ളത്തിൻ്റെ അടയാളം.
നമ്മുടെ 2 വീലർ പാർക്കിംഗ് ആണ്. ഇതിലാണ് നമ്മുടെ വണ്ടികളൊക്കെ നിർത്തുക. ഫുള്ള മുങ്ങി കിടക്കുന്നു കേട്ടോ. ഇന്നലെ ഫുള്ള മുങ്ങിയിരുന്നു, ഇന്ന് വെള്ളം കമ്മിയായിരുന്നു കേട്ടോ. എല്ലാം 2 വീലർ പാർക്കിംഗ് ആണ്. അങ്ങനെ നമ്മുടെ റൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയാണ്, എല്ലാം ഇറങ്ങിയാണ്. നമ്മുടെ അന്ന് മോശമൊക്കെ വന്ന ഒരു വണ്ടി തിരിച്ച് അല്ലേ അവിടെ നിൽക്കുന്ന കാറാണ്. അതൊക്കെ ഇന്നലെ ഫുള്ള് മുങ്ങിയിട്ടുണ്ടാവും നമ്മുടെ വീട്. അങ്ങനെ നമ്മുടെ മോട്ടർ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് വന്നു. വീടിൻ്റെ ഉള്ളിലെ സ്ഥിതിയാണ്. വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കഴുകി വിടാൻ പോവുകയാണ്. ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.